എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ജെയിൻസ് ഓൺ ഡയറി സ്വപ്നത്തോട്ടത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളൊരു 2 മാസത്തിന് മുമ്പ് തയ്യാറാക്കിയ നമ്മുടെ വാട്ടർഫോൾ അക്വേറിയം നമ്മളിതൊന്ന് ക്ലീൻ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇത് മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്യണം. മഴ പെയ്ത ആ ഒരു പൊടിയും ഒക്കെ ആയിട്ട് വെള്ളം ആകപ്പാടെ അലങ്കോലമായി കിടക്കുകയാണ്. ഇതിൻ്റെ ഒരു പരിസരവും നമ്മൾ ആ ചെറിയ മഞ്ഞ ബോട്ടിൽ വെച്ചിരിക്കുന്ന ആ ഒരു പരിസരവും അവിടെ ഇവിടെയൊക്കെ പൊടിയും അഴുക്കും ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഈ ആമ്പലുകൾക്ക് ഒന്ന് വളപ്രയോഗം കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതും ഒന്ന് പുറത്തേക്ക് എടുക്കണം. ഇതിൻ്റെ കുറേ ആമ്പൽത്തണ്ടുകളൊക്കെ നമുക്ക് മുറിച്ച് മാറ്റാനുണ്ട്. ഒരുപാട് ഇലയുടെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഒരു ആമ്പലിലൊരു 5-6 ആമ്പൽത്തണ്ടുകളൊക്കെ നിന്നാൽ മതിയാകും. അതിൻ്റെ പഴകിയ ഇലകളൊക്കെ ഒന്ന് മുറിച്ച് കളയണം, അതിന് വളമിടണം, അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ നമ്മൾ ഈ വാട്ടർഫോൾ അക്വേറിയം നിർമ്മിച്ച സമയത്ത് ഇതിൽ മീനുകളെ ഇടണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ നമുക്കിതുവരെ ഇടാൻ പറ്റിയില്ല. കാരണം എന്താ, ഇതുകൊണ്ടോ മഴ പെയ്യുമ്പോൾ ഈ ഒരു ഭാഗത്തുനിന്ന് ഓടിൽ നിന്നുള്ള വെള്ളം നമുക്കിതിലേക്ക് വീഴുന്നുണ്ട്. അതിൻ്റെ ഓവർഫ്ലോ തടയാനുള്ള സംഭവങ്ങൾ നമ്മൾ ചെയ്തിട്ടില്ല. അപ്പോൾ അതിന് ശേഷം നമുക്കിതിലേക്ക് മീനുകളെ ഇടാം. അപ്പോൾ നമുക്കിത് ക്ലീൻ ചെയ്ത് തുടങ്ങാം. അങ്ങനെ നമ്മുടെ ക്ലീനിങ് പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി വളപ്രയോഗമാണ്. ഞാനൊരു ചെറിയ തുണി എടുത്തിട്ട് അതിലേക്ക് ഉണക്കച്ചാണകമാണ് ഇങ്ങനെ കിഴി കെട്ടുന്നത്. ഒരു ചെറിയ കിഴിയുടെ ആവശ്യമുള്ളൂ. കാരണം നമ്മൾ 2 ചെറിയ പാത്രത്തിലെ ചെറിയ പ്ലാസ്റ്റിക് പാത്രങ്ങളിലാണ് 2 ടൈപ്പ് ആമ്പലുകൾ വെച്ചിരിക്കുന്നത്. ഒന്ന് വെള്ളയും ഒന്ന് നല്ല പിങ്ക് കളറിലെ ആമ്പലുമാണ്. അപ്പോൾ ഇതുപോലെ ഒരു കിഴി കെട്ടി ബാക്കിയൊക്കെ മുറിച്ച് കൊടുത്തിട്ടുണ്ട് ഞാൻ. ഇത് നമുക്ക് 2 കിഴി ഇതുപോലെ കെട്ടിക്കഴിയുമ്പോൾ നമുക്ക് നമ്മൾ ആ അമ്പലക്കുളത്തിലായിട്ട് നമ്മൾ നല്ല നീല നിറമൊക്കെ അടിച്ചു വെച്ചിരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ മൊത്തത്തിൽ ഞാൻ ചെളിയൊക്കെ വാരി ഇടാഞ്ഞ്. അത് തന്നെയല്ല, നമ്മൾ മീനുകളെ ഇടുമ്പോൾ അതുങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവരുതല്ലോ.
അപ്പോൾ അതുകൊണ്ടാണ് ചെറിയ 2 പാത്രത്തിലേക്ക് മാത്രം ചെളി നിറച്ച് കൊടുത്തിട്ട് ആമ്പലുകൾ പാകി വയ്ക്കുന്നത്. അപ്പോൾ അതിൻ്റെ വേരിൽ മുട്ടാത്ത രീതിയിൽ കുറച്ച് മാറി മണ്ണിലോട്ട്, ആ ചെളിയിലും മണ്ണിലോട്ടുമായിട്ട് നമ്മൾ ഈ ഉണക്കച്ചാണകം കുഴിച്ചിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആമ്പലുകൾക്ക് നമ്മൾ വെച്ചപ്പോൾ തന്നെ നമ്മൾ ഇതിനകത്ത് ഉണക്കച്ചാണകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എങ്കിൽ കൂടിയും അതൊരു പൂക്കുന്ന ഒരു കാലയളവ് വരുന്ന ഒരു സമയത്തോടു കൂടി കുറച്ചുകൂടെ ഒന്ന് വളപ്രയോഗം ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചാണ്. ഇതിപ്പോൾ ഈ ഓറഞ്ച് ചെടിച്ചട്ടിയിൽ കാണുന്ന ഞാൻ ഒരാഴ്ചയായുള്ളൂ ആ ഒരു ആമ്പൽ ഇങ്ങോട്ട് മാറ്റി നട്ടിട്ട്. അപ്പോൾ അതിൻ്റെ വേരിൽ മുട്ടാത്ത ഭാഗത്തായിട്ട്, അപ്പോൾ നമ്മളെപ്പോഴും ഈ ചെടിച്ചട്ടിയിലേക്ക് ഇതുപോലെ നടുന്ന അവസരങ്ങളിൽ ചട്ടിയുടെ ഒരു വശത്തേക്ക് മാറ്റി വേണം ആമ്പൽ നടാൻ. എന്നാലേ നമുക്ക് ഈ വളപ്രയോഗം കൊടുക്കുമ്പോൾ ഒരു സൈഡിലേക്ക് മാറ്റി നമുക്ക് ഇതുപോലെ കിഴി കെട്ടി താത്തി കൊടുക്കാൻ പറ്റുള്ളൂ. ഇതുപോലെ നല്ലപോലെ താത്തി കൊടുത്ത് മണ്ണിട്ട് മൂടിയാൽ മാത്രം മതിയാവും. അപ്പോൾ നമ്മുടെ ആമ്പലിൻ്റെ വളപ്രയോഗവും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കിനി ഇതിലേക്ക് വെച്ച് കൊടുക്കാം. വളരെ പതുക്കെയാണ് വയ്ക്കുന്നത്. നമുക്ക് ഈ ചെളിയൊക്കെ ഒന്ന് കലങ്ങി പോകരുതല്ലോ. അപ്പോൾ വെള്ളത്തിൽ കലങ്ങാതിരിക്കാൻ വേണ്ടി വളരെ പതുക്കെ അതിലേക്ക് ഇറക്കി കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ ക്ലീനിങ് പ്രോസസ്സും വളപ്രയോഗവും ഒക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ അക്വേറിയം ഉണ്ടാക്കുന്ന വീഡിയോ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കയറി കാണണം. ഞാനതിൻ്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം.